Hi dears, in this video, I am going to do this work. This material is a golden color tissue material with the blouse. I am going to use the material for handwork. I am going to use the red color thread. This red color thread is an embroidery thread. I am going to use the shop. I am going to use the cut bead. I am going to use the sugar bead. This is a red color cut bead, red color rainbow cut bead. This is a type of sequence, this is a red color sequence. Now, golden color sequence. Now, this is a needle, a tulip needle, a wood needle. This is iron needle. Main item is beadwork, iron needle. Normal machine thread. This is a normal machine thread. Now, we have a sleeve mark. We have a material in the already a sleeve. We have cut a pattern. We have a sleeve in the measurement. We have a newspaper. We have a sleeve mark. We have a sleeve in the outline. We have a white pencil. We have a canola and a sleeve. We have a white pencil. We have a outline. Pine already a sleeve le design varichuvechittunde just outline maatre varichuvechittullu idu pole triangle shape le moonu lines varichuvechittunde pine material already transparent aayittulla material aanu appo idu pole adile namaku aa pattern vechitt easy aayittu design varichedukkan pattum ini ingane transparent allatha material aanengile namaku trace paper use edittum design varichedukka. I have a frame lit material. I have a flower design. I have a white paper. I have a flower free hand. I have a free hand. I have a free hand. I have flowers. I have a white pencil. I have a clear blue color. ഇനി ദ എംബ്രോയിഡറി ചെയ്യുന്ന നൂലാണ് അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഫ്ലവേഴ്സ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ ഒരു പെറ്റൽ ചെയ്തു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ 6 സ്ട്രാൻഡിലാണ് നൂല് കോർത്തിരിക്കുന്നത്. Petal ne, male bagatan in Adim, sujed theatre, either pole tarin, pinne, mid male aki, and a sujan kutted another. Adanamaladin then ne, male enedata, adinoda tut chair the tarikanum, either pole pinne kutted another pinne, adibato to her under, send the rill in the either pole male aki, needle edica. Utangi appi land vanum chianate, a prano finishing and dirica. And either pole, namkella petalum, complete the edica. Flowering in a chain and slide with jarikino, when you allow flower in jay the tender in a beadwork came, I had a normal needle lining in a chain and adding garnish another.
ഫസ്റ്റ് ലൈൻ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ റെഡ് കളർ കട്ട് ബീഡ് വെച്ചിട്ടാണ്. അപ്പം ഞാൻ 3 കട്ട് ബീഡ് നീഡിൽ എടുത്തിട്ടുണ്ട്. ഇനി നീഡിൽ താഴേക്ക് കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ട് ഈ 3 കട്ട് ബീഡ് എടുത്തല്ലോ, അതിൻ്റെ സെൻറ്ററിൽ കൂടെ നീഡിൽ കൊണ്ടുവന്നിട്ട് 2 കട്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ നീഡിൽ എടുത്തിട്ടൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ സെൻറ്ററിൽ കൂടെ എടുത്തിട്ട് ഞാൻ 2 കട്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ നീഡിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ബീഡ്സ് അനങ്ങാതെ കറക്റ്റ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ പിന്നെയും ഞാൻ 3 കട്ട് ബീഡ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കൂടെ നീഡിൽ താഴേക്ക് കൊണ്ടുപോയിട്ട് പിന്നെയും ഈ ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ പുറത്തെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് 2 കട്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ നീഡിൽ കൊണ്ടുവന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവുകയാണ്. അങ്ങനെ റെഡിൻ്റെ ലൈൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഞാൻ ചെയ്തത് അരി നീഡിൽ വെച്ചിട്ടാണ്. ഇനി അടുത്ത ഒരു ലെയറ് നമുക്ക് ഗോൾഡൻ്റെ കട്ട് ബീഡ് വെച്ചിട്ട് കൊടുക്കുന്നത്. ഇതും സെയിം അതേപോലെ തന്നെ 3 ബീഡ്സ് അതിൻ്റെ നീഡിൽ കോർക്കുക. അത് കഴിഞ്ഞ് പിന്നെയും നീഡിൽ സെൻറ്ററിൽ കൂടെ മേലേക്ക് എടുത്തിട്ട് 2 ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ ലോക്ക് ഇട്ട് കൊടുക്കുക. അരി ഇവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ നോർമൽ നീഡിൽ വെച്ചിട്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുടർന്ന് ചെയ്യുന്നത് അരി നീഡിൽ വെച്ചിട്ട് തന്നെയാണ്. അരി വർക്ക് അറിയുന്നവർക്ക് അതാണ് കുറച്ചും കൂടി എളുപ്പം, നല്ല സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതും ആ ഒരു പെർഫെക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും, എങ്കിൽ കൂടിയും കുറേയും കൂടി ടൈം എടുത്തിട്ടാണ് ഈ നോർമൽ നീഡിൽ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അരി വർക്ക് അറിയുന്നവർ അങ്ങനെ ചെയ്യാം, അറിയാത്തവർ ഇതേപോലെ നോർമൽ നീഡിൽ വെച്ച് ചെയ്യാട്ടോ. അപ്പം ഇനി ഈ ലൈനും കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത നമ്മൾ ഗോൾഡൻ കളറ് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് അടുത്ത ലെയർ ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെ 3-4 ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ തുന്നിപ്പോവുക. ഇടയിൽ ഇതേപോലെ ലോക്ക് സ്റ്റിച്ചും ഇട്ട് കൊടുക്കുക. നോർമൽ നീഡിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി തുടർന്ന് ഞാൻ അരി നീഡിൽ വെച്ചിട്ടാണ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അടുത്തത് ഇനി ഗോൾഡൻ കളറ് കട്ട് ബീഡ് വെച്ചിട്ടാണ് ഒരു ലെയർ കൊടുക്കുന്നത്. ആദ്യം നമ്മൾ റെഡ് കളർ വെച്ചിട്ട് ഒരു ലെയർ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ്റെ കട്ട് ബീഡ് വെച്ചിട്ട് കൊടുത്തു, അത് കഴിഞ്ഞ് ഗോൾഡൻ്റെ ഷുഗർ ബീഡ് വെച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ പിന്നെയും ഗോൾഡൻ്റെ കട്ട് ബീഡ് വെച്ചിട്ട് ഒരു ലെയറും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ കൂടെ ഒരു ഔട്ട്ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഔട്ട്ലൈൻ ഗോൾഡൻ കളറ് കട്ട് ബീഡ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം താഴെ നമ്മൾ 1/4 ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ലൈൻസ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ഫില്ല് ചെയ്യാം. അതിനായിട്ട് ഗോൾഡൻ കളറ് കട്ട് ബീഡും പിന്നെ അതിൻ്റെ നടുക്കായിട്ട് ഓരോ റെഡ് കളറ് സീക്വൻസുമാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ നോർമൽ നീഡിലാണ് ചെയ്ത് കാണിക്കുന്നത്. അതിന് തന്നെ 3 കട്ട് ബീഡ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്ററിൽ കൂടെ പിന്നെ ഒന്നും കൂടി എടുത്ത് ഈ 2 കട്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കൊണ്ടുപോയി ലോക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഈ റെഡ് കളറിലുള്ള സീക്വൻസും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ലൈൻസും നമുക്ക് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഈ ഫ്ലവറിനെ നമുക്ക് ഒന്ന് ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഗോൾഡൻ കളറിൻ്റെ ഷുഗർ ബീഡാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഔട്ട്ലൈൻ നമുക്ക് തുന്നിക്കൊടുക്കാം.
അങ്ങനെ ഫ്ലവേഴ്സിന് ചുറ്റും ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിൽ ഗോൾഡൻ്റെ ഒരു ബീഡും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഗോൾഡൻ്റെ സീക്വൻസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ B7000 ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗ്ലൂ ആണ് ഇതല്ലെങ്കിൽ പിന്നെ ഫേബ്രിക് ഗ്ലൂ ഉണ്ട്, അതെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലൂ വെച്ചിട്ട് ഈ ഫ്ലവേഴ്സിൻ്റെ നടുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ എന്ന രീതിക്ക് ഞാനൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗോൾഡൻ കളറ് സീക്വൻസ് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേൽ കൂടി അത് പോരാതിരിക്കാൻ നമുക്ക് തുന്നിയും കൂടി കൊടുക്കാം. അങ്ങനെ സീക്വൻസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നോർമൽ നീഡിൽ തന്നെ ബീഡ്സ് എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാം. ആൻഡ് തന്നെ ഒരറ്റത്ത് നിന്ന് ഞാൻ നീഡിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് ഈ ഗോൾഡൻ്റെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സീക്വൻസ് ഗോൾഡൻ്റെ ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ തന്നെ നീഡിലെടുത്തിട്ട് ഞാൻ ഇനി ഗോൾഡൻ്റെ ഷുഗർ ബീഡാണ് എടുക്കുന്നത്. ഗോൾഡൻ്റെ ഷുഗർ ബീഡും ഇതേപോലെ തന്നെ മൂന്നെണ്ണം വെച്ചിട്ട് കോർത്തിട്ട് അതിൻ്റെ അറ്റത്ത് റെഡ് കളർ സീക്വൻസ് ആണ് കൊടുക്കുന്നത്. അതും ഇതേപോലെ തുന്നിക്കൊടുക്കാം. അപ്പോൾ ഈ സീക്വൻസ് ഒട്ടിച്ചിരിക്കുന്ന ഗ്യാപ്പിൽ മൊത്തം നമുക്കിതേപോലെ ഈ കട്ട് ബീഡും ഷുഗർ ബീഡും വെച്ചിട്ട് ഇതുപോലെ ഫിൽ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഗോൾഡൻ്റെ സീക്വൻസ് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം മൂന്ന് ഷുഗർ ബീഡും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഫുൾ കംപ്ലീറ്റ് ഈ ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഗ്യാപ്പെല്ലാം ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നോർമൽ നീഡിൽ തന്നെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ബിഗിനേഴ്സിന് വരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടുതലും ഈ സെറ്റ് സാരിയുടെ ബ്ലൗസിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ റെഡ് ഫ്ലവറിന് പകരം വേറെ കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വർക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇതേപോലെ ഇനി കൂടുതൽ വീഡിയോസ് കാര്യങ്ങൾ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇടണം.